പ്രത്യേകതരം ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വരുന്നു. 12 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നേരിട്ട് മരുന്ന് വാങ്ങിച്ചു കൊടുത്ത് അസുഖം മാറ്റാൻ നോക്കരുത്, ഡോക്ടറെ കാണാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്തോ നമ്മുടെ തെറ്റാണെന്ന് തോന്നും. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളിലൊന്നും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നേരിട്ട് വാങ്ങിച്ചതല്ല, ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതാണ്. അത് ഒരു ഫാർമസി കമ്പനി ഉണ്ടാക്കി ഇന്ത്യ മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണല്ലോ, തമിഴ്നാടുള്ള ഒരു കമ്പനി ഉണ്ടാക്കി ഇന്ത്യ മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണല്ലോ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ അത് കൊടുക്കുകയും കുഞ്ഞുങ്ങൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത് എന്തെങ്കിലും ഒരു വീഴ്ച മാതാപിതാക്കളുടെയോ കുഞ്ഞുങ്ങളുടെയോ ഭാഗത്തുണ്ടായതല്ല, അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ വീഴ്ചയാണ്, പൂർണ്ണമായും ഈ സിസ്റ്റത്തിൻ്റെ വീഴ്ചയാണ്. അതായത് എങ്ങനെ ഇതുപോലത്തെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു മരുന്ന് ഈ കമ്പനി ഉൽപ്പാദിപ്പിച്ചു, അതെങ്ങനെ വിതരണം ചെയ്യാനുള്ള അനുമതി ഇവർക്ക് ലഭിച്ചു, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അന്വേഷിക്കേണ്ടത്.